ദൈവത്തിന് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ നന്ദി. ഇന്ന് നമ്മൾ ധ്യാനിക്കുന്നത് വിശ്വസ്തനായ സ്നേഹിതൻ ജീവാമൃതമാണ് എന്ന വചനത്തെക്കുറിച്ചാണ്. പ്രഭാഷകന്റെ പുസ്തകം 6:14 മുതലുള്ള വാക്യങ്ങളിൽ വിശ്വസ്തനായ സ്നേഹിതൻ ബലിഷ്ഠമായ സങ്കേതമാണെന്നും അവനെ കണ്ടെത്തുന്നവൻ ഒരു നിധി കണ്ടെത്തിയെന്നുമൊക്കെ പറഞ്ഞു വയ്ക്കുന്നുണ്ട്. പക്ഷേ സ്നേഹിതരുണ്ടായിരിക്കുക നല്ലതാണ്. നമുക്കൊക്കെ സ്നേഹിതരുമുണ്ട്. പക്ഷേ സ്നേഹിതരെ തിരഞ്ഞെടുക്കുന്നതിലാണ് നമ്മൾ ജാഗ്രത പുലർത്തേണ്ടത്. ഈ ഒരു യാഥാർത്ഥ്യം മനസ്സിലാക്കുവാനായിട്ട് നിങ്ങളെ ഞാൻ തോബിത്തിന്റെ പുസ്തകത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോവുകയാണ്. അവിടെ തോബിത്ത് തന്റെ മകൻ തോബിയാസിനെ തന്റെ ചാർച്ചക്കാരിൽ നിന്നും താൻ സൂക്ഷിക്കാൻ കൊടുത്ത പണം മേടിക്കുന്നതിനായി യാത്രയാക്കുന്നുണ്ട്. അവിടെ തോബിത്ത് തോബിയാസിനോട് പറയുന്നു, നിന്റെ യാത്രയിൽ നിനക്കൊരു സ്നേഹിതനെ നീ കണ്ടെത്തുക. തോബിയാസ് അന്വേഷിച്ച് ഒരു സ്നേഹിതനെ കണ്ടെത്തുന്നു. സ്നേഹിതനെ കിട്ടിയെന്ന് പറയുമ്പോൾ ആ വത്സര പിതാവ് പറയുന്നുണ്ട്, എനിക്ക് അവനെ ഒന്ന് കാണണം, പരിചയപ്പെടണം. തോബിയാസ് താൻ കണ്ടെത്തിയ സുഹൃത്തിനെ പിതാവിന്റെ അടുക്കൽ കൊണ്ടുവരുന്നു. പിതാവ് ചോദിക്കുന്നുണ്ട്, നിന്റെ കുലമേതാണ്? അപ്പോഴാ സ്നേഹിതം പറയുന്നത്, ഞാൻ അങ്ങയുടെ ചാർച്ചക്കാരിൽ പെട്ടവനാണെന്ന്. തോബിത്തിനു ബോധ്യമായി തന്റെ ചാർച്ചക്കാരില് ഉള്ളവരാരും തിന്മയിലൂടെ ചരിക്കുന്നവനല്ല. തീർത്തും തന്റെ പുത്രന് ഏറ്റവും യോഗ്യനായവനെ തന്നെയാണ് തന്റെ പുത്രൻ കണ്ടെത്തിയിരിക്കുന്നതെന്ന്. അവർ പിന്നെ യാത്രയാകുകയാണ്. യാത്രയിലുടനീളം ഒരു കാവൽക്കാരനായി, സഹയാത്രികനായി ഈ സ്നേഹിതൻ തോബിയാസിന്റെ കൂടെ നിൽക്കുന്നുണ്ട്. അവര് കുളിക്കാൻ ഇറങ്ങിയപ്പോൾ, മത്സ്യം വിഴുങ്ങാൻ വന്നപ്പോൾ രക്ഷയായി അവൻ കടന്നു ചെല്ലുന്നുണ്ട്. പിന്നീടുള്ള യാത്രയിലെല്ലാം സാറായെ കണ്ടുമുട്ടുമ്പോഴും ഇവന്റെ ഭാസുരമായ ഒരു ഭാവി, നല്ല ഭാവി, ശ്രേഷ്ഠത ആഗ്രഹിച്ചുകൊണ്ട് ഒരു വിവാഹാലോചന വരെ അവിടെ നടത്തുന്നുണ്ട്. അവന്റെ അസാന്നിധ്യത്തിലും ഗമായലിന്റെ അടുക്കൽ പോയി പണം സ്വീകരിക്കുവാൻ ഈ സ്നേഹിതൻ തയ്യാറാകുന്നുണ്ട്. ഇതിലെല്ലാം ഉപരിയായി വിചാരിക്കുന്നതിലും അപ്പുറം ഒരു കരുതൽ നൽകാൻ ഈ സ്നേഹിതൻ തയ്യാറായി നിൽക്കുന്നത് നമുക്ക് കാണാം. പിശാചുബാധയേറ്റ തന്റെ പ്രതിശ്രുത വധുവായ സാറയെ സുഖപ്പെടുത്തുവാനായിട്ട് ഈ സ്നേഹിതൻ ഒരു കരുവാകുന്നുണ്ട്. അതുപോലെ തന്നെ പിതാവിന്റെ കാഴ്ച പോയ കണ്ണുകൾക്ക് കാഴ്ച നൽകുവാനും ഈ സ്നേഹിതൻ മുൻകൈ എടുക്കുന്നുണ്ട്. തന്റെ ഈ പ്രവർത്തനങ്ങൾക്കെല്ലാം അവൻ യാതൊരു തരത്തിലുള്ള പ്രതിഫലവും ആഗ്രഹിക്കുന്നില്ല, ഇച്ഛിക്കുന്നില്ല. അതുപോലെ തന്നെ തന്റെ സ്നേഹിതനായ തോബിയാസിന് എല്ലാ വിധത്തിലുള്ള സ്വാതന്ത്ര്യവും അവൻ പ്രദാനം ചെയ്യുകയും ചെയ്യുന്നുണ്ട്. ഇത് നമുക്കേവർക്കും മാതൃകാപരമായ ഒരു സ്നേഹിതനായി നിലകൊള്ളുന്നു. ഇനി മറ്റൊരു വ്യക്തിത്വത്തെ നമ്മൾ കണ്ടുമുട്ടുന്നത് ന്യായാധിപന്റെ പുസ്തകം 13:5 വാക്യങ്ങളിലാണ്. അവിടെ ശ്രേഷ്ഠനായ സാംസൺ എന്ന ഒരു ന്യായാധിപനെ നമ്മൾ കണ്ടെത്തുന്നുണ്ട്. ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ടവൻ. ഫിലിസ്തീന്റെ കൈകളിൽ നിന്നും ഇസ്രായേലിനെ മോചിപ്പിക്കാനായി ദൈവം തിരഞ്ഞെടുത്തവനാണ്. നാസിർ വിധത്തിന്റെ ആ ശക്തിയാല് എന്തും ചെയ്യാൻ പോരുന്നവനായിരുന്നു സാംസൺ. പക്ഷേ സാംസണ് ദലീലയുമായിട്ടുള്ള ഒരു കൂട്ടുകെട്ടുണ്ടായി. ആ കൂട്ടുകെട്ട് അവനെ അപജയത്തിലേക്ക് നയിക്കുകയാണ്. ഈ കൂട്ടുകെട്ടില് അവന്റെ എല്ലാ ശക്തിയും ചോർന്നു പോവുകയാണ്. അവന്റെ എല്ലാ ഉണർവും നഷ്ടപ്പെടുകയാണ്. അതുപോലെ തന്നെ അവനിൽ നിറഞ്ഞു നിന്ന ആ ദൈവിക ചൈതന്യം അവനിൽ നിന്നും ഇല്ലാതാകുകയാണ്. പ്രിയമുള്ളവരെ, നമ്മുടെ കൂട്ടുകെട്ടുകള് നമ്മളെ ഈ വിധത്തിലുള്ള അധപതനത്തിലേക്ക് ഒരിക്കലും നയിക്കുന്നവയാകരുത്. ഈ ലോകത്തില് നമുക്ക് കണ്ടെത്താൻ കഴിയുന്ന ഏറ്റവും നല്ലൊരു സുഖത്ത് യേശു മാത്രമാണ്. ഞാൻ വന്നിരിക്കുന്നത് നിങ്ങൾക്ക് ജീവനുണ്ടാകാനും
അത് സമർത്ഥമായി ഉണ്ടാകുവാനുമുണ്ട്. ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും പരസ്പരം സ്നേഹിക്കുവിനെന്നാക്കുവാനും ചെയ്തുകൊണ്ട് കുരിശിൽ നമുക്കായി ജീവൻ അർപ്പിച്ച ആ സ്നേഹിതനായിരിക്കട്ടെ നമ്മുടെ ഉത്തമ സ്നേഹിതൻ. നന്ദി. യേശുവേ സ്തുതി, യേശുവേ സ്തോത്രം. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.